ഇതിൽ എപ്പോഴറിയാം ആദ്യ ഫലസൂചന? വോട്ടെണ്ണലിന്റെ ക്രമീകരണം എങ്ങനെയാണ്? എപ്പോഴറിയാം തൃശ്ശൂരിലാര്, എറണാകുളത്താര്, തിരുവനന്തപുരത്താര്, കൊല്ലത്താര്, വടകരയിൽ എന്ത്? എപ്പോഴാണ് ട്രെൻഡ് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുക? രാവിലെ 8 മണിക്ക് തന്നെ കൃത്യമായി പോസ്റ്റൽ ബാലറ്റുകളുടെ എണ്ണൽ ആരംഭിക്കും. 8:30 വോട്ടിംഗ് മെഷീനിലെ വോട്ടിംഗിൽ എണ്ണലിലേക്ക് പോകുന്നത്. പക്ഷേ 9 മണിയോടുകൂടി കൃത്യമായ ഒരു ഫലസൂചന എങ്ങോട്ടേക്ക് നീങ്ങി തുടങ്ങുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എറണാകുളം മണ്ഡലത്തിലെ വോട്ടിംഗ് എണ്ണുന്ന കേന്ദ്രമാണിത്. ഈ കേന്ദ്രത്തിൽ 7 നിയോജകമണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ കേന്ദ്രമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കുസാറ്റ് ക്യാമ്പസിലെ വോട്ടിംഗ് മെഷീനുകൾ 6 മണിയോടുകൂടി ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരും. 14 റൗണ്ടുകളിലായാണ് ഇവിടെ വോട്ടെണ്ണൽ ക്രമീകരിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും എല്ലാം വളരെ ആവേശമാണ്. ആര് ജയിക്കുമെന്ന കാര്യത്തിൽ മലയാളികൾ വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുന്നു. ദേശീയ തലത്തിൽ തന്നെ കേരളത്തിൽ BJP അക്കൗണ്ട് തുറക്കുമോ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യമെന്നത്. അവിടെ എന്തായിരിക്കും തൃശ്ശൂരിൽ സംഭവിക്കുക, എന്തായിരിക്കും തിരുവനന്തപുരത്ത് സംഭവിക്കുക, അതെല്ലാം വളരെ ആവേശത്തോടുകൂടി തന്നെ മലയാളികളും ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വോട്ടെണ്ണലാണ് നമുക്ക് അല്പസമയത്തിനകം ആരംഭിക്കാൻ പോകുന്നത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ടിംഗ് മെഷീനിലെ വോട്ടെണ്ണി തുടങ്ങുന്നത് 8:30 9 മണിയോടുകൂടി ആ ട്രെൻഡുകൾ നമുക്ക് ആദ്യ ഫലസൂചനകൾ വന്നു തുടങ്ങും. എന്തായാലും ഒരു 11 മണിയോടുകൂടി ഈ മണ്ഡലങ്ങളിലേക്ക് ഒരു പൊതുചിത്രം നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.